ಗಡಿ ಪ್ರದೇಶದಲ್ಲಿರುವ ಪೆಟ್ರೋಲ್ ಪಂಪ್ಗಳಲ್ಲಿ ಗ್ರಾಹಕರು ತಮಗೆ ಲಭಿಸಬೇಕಾದ ಸೇವೆಗಳಿಂದ ವಂಚಿತರಾಗುತ್ತಿರುವುದಾಗಿ ದೂರುಗಳು ವ್ಯಾಪಕವಾಗಿದೆ. ಈ ಬಗ್ಗೆ ಹಲವು ದೂರುಗಳು ಮಂಜೇಶ್ವರ ಗ್ರಾಹಕರ ವೇದಿಕೆಗೆ ಲಭಿಸಿರುವುದಾಗಿ ತಿಳಿದುಬಂದಿದೆ. ಪೆಟ್ರೋಲ್ ಪಂಪ್ನಲ್ಲಿ ಗ್ರಾಹಕರಿಗೆ ಒದಗಿಸಿಕೊಡಬೇಕಾದ ಸೇವೆಗಳು ಔದಾರ್ಯವಲ್ಲ, ಆದರೆ ಕಡ್ಡಾಯವಾಗಿದೆ. ಇಂಧನ ವಿಭಾಗದ ನಿಯಮಾವಳಿಗಳ ಪ್ರಕಾರ ಗ್ರಾಹಕರಿಗೆ ನಿರ್ದಿಷ್ಟ ಸೇವೆಗಳು ಪೆಟ್ರೋಲ್ ಪಂಪ್ಗಳಲ್ಲಿ ಒದಗಿಸಬೇಕು. ಅಂತಹ ಸೇವೆಗಳಲ್ಲಿ ವಾಹನಗಳ ಚಕ್ರಗಳಿಗೆ ಗಾಳಿ ತುಂಬಿಸಿಕೊಡಬೇಕು. ಕುಡಿಯುವ ನೀರು, ಶೌಚಾಲಯ ಸೌಲಭ್ಯಗಳು, ನಿಕಟ ಅಂಕಗಳ ಪಟ್ಟಿ ಮತ್ತು ಪೆಟ್ರೋಲ್ ಮತ್ತು ಡೀಸೆಲ್ನ ಶುದ್ಧತೆಯನ್ನು ಖಚಿತಪಡಿಸುವ ಸಲಕರಣೆಗಳು ಮುಂತಾದವುಗಳನ್ನು ಒಳಗೊಂಡಿದೆ. ಈ ಎಲ್ಲ ಸೇವೆಗಳು ಗ್ರಾಹಕರಿಗೆ ಸುಲಭವಾಗಿ ಲಭ್ಯವಾಗುವಂತೆ ಮಾಡಬೇಕು ಹಾಗೂ ಎಲೆಕ್ಟ್ರಾನಿಕ್ ಪಾವತಿ ಸೌಲಭ್ಯವನ್ನು ಕೂಡ ಒದಗಿಸಬೇಕಾದದ್ದು ಕಡ್ಡಾಯವಾಗಿದೆ. ಗಡಿ ಪ್ರದೇಶದ ಹಲವು ಪಂಪ್ಗಳಲ್ಲಿ ಇಂತಹ ಸೌಲಭ್ಯಗಳು ಲಭಿಸುವುದಿಲ್ಲವೆಂಬ ದೂರುಗಳು ವ್ಯಾಪಕವಾಗಿರುವ ಹಿನ್ನೆಲೆಯಲ್ಲಿ ಮಂಜೇಶ್ವರ ಗ್ರಾಹಕರ ವೇದಿಕೆ ನಿಖರವಾದ ಮಾಹಿತಿಯನ್ನು ಗ್ರಾಹಕರಿಗೆ ತಲುಪಿಸಲು ತೀರ್ಮಾನಿಸಿದೆ. ಕಳೆದ ದಿವಸ ಕೇರಳದ ಪತ್ತನಂತಿಟ್ಟ ಜಿಲ್ಲೆಯ ಗ್ರಾಹಕರ ನ್ಯಾಯಾಲಯವೊಂದು ವಾಹನಕ್ಕೆ ಗಾಳಿ ತುಂಬಿಸಲು ನಿರಾಕರಿಸಿದ ಹಿನ್ನೆಲೆಯಲ್ಲಿ ನ್ಯಾಯವಾದಿಯವರು ನೀಡಿದ ದೂರಿನ ಆಧಾರದ ಮೇಲೆ ಪಂಪ್ ಮಾಲಕನಿಗೆ 23,000 ರೂಪಾಯಿ ದಂಡ ವಿಧಿಸಿ ಪೆಟ್ರೋಲ್ ಪಂಪ್ನ ಸೇವೆ ಔದಾರ್ಯವಲ್ಲ, ಗ್ರಾಹಕರ അവകാശವಾಗಿದೆ ಎಂಬ തീർപ്പನ್ನು നീടിದೆ. പെട്രോൾ ബങ്കുകളുടെ ഉടമകളുടെ ശ്രദ്ധയ്ക്ക് വരുന്ന യാത്രക്കാർ അവർക്ക് വേണ്ട ആവശ്യങ്ങൾ, അതായത് ശുചിത്വ മുറികൾ, ശൗചാലയം, പിന്നെ വെള്ളം, കുടിക്കാനുള്ള വെള്ളം, പിന്നെ കാറ്റ്, മറ്റേ എയർ ടയറുകളിലേക്കുള്ള കാറ്റ് അടിക്കുന്ന സംവിധാനങ്ങൾ എല്ലാം മെച്ചപ്പെടുത്തണം. മാത്രമല്ല, ഏതെല്ലാം നിങ്ങളുടെ സൗലഭ്യങ്ങൾ നേരിടുന്നു അതൊക്കെ വിസിബിളായിട്ട് ഒരു ബോർഡുകളിൽ പ്രദർശനത്തിന് വയ്ക്കണം, ആളുകൾക്ക് മനസ്സിലാക്കണം. പിന്നെ ശുദ്ധമായ പെട്രോളും ഡീസലും ലഭ്യമാക്കണം. അതിനു വേണ്ട എക്യുപ്മെൻറ്റുകൾ നിങ്ങൾ കരുതിയിരിക്കണം. കാരണം ഇതിപ്പം പത്തനംതിട്ടയിൽ ഈയിടെ നിങ്ങളുടെ ശ്രദ്ധയ്ക്ക് പത്തനംതിട്ടയിൽ കൺസ്യൂമർ കോർട്ടിൻ്റെ പരിധിയിൽ വന്നപ്പോൾ ഇതുപോലൊരു കേസ് വന്നപ്പോൾ കാറ്റടിക്കുന്ന ആൾ പറഞ്ഞു സൗകര്യമില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് അവരെന്ത് ചെയ്തു, നിങ്ങൾ അവിടെ പോയി പറയൂ, വേറെ സ്ഥലങ്ങളിൽ അവരുടെ സൗകര്യത്തിന് അവർ ചെയ്തു തരും എന്ന് പറഞ്ഞു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കൺസ്യൂമർ കോർട്ട് കേസെടുത്ത് 25,000 രൂപ അവർക്ക് നഷ്ടപരിഹാരം ഏർപ്പെടുത്തി, ഫൈൻ അടച്ചു. പിന്നെ കൂടാതെ ആ പറഞ്ഞ പയ്യന് ഒരു താക്കീതും പിന്നെ ഒരു ചെറിയൊരു ഫൈനായിട്ട് 3,000 രൂപയും കൊടുക്കാൻ പറഞ്ഞു. ഇതാണ് സംഗതി. ഇങ്ങനെ നടക്കാൻ പാടില്ല. നമ്മുടെ ആളുകൾക്ക് വളരെ സൗമ്യതയോടുകൂടി സംസാരിക്കണം. മറ്റും ഈ ലഭ്യത എല്ലാം തെളിവുകൾ നമുക്ക് പ്രദർശിപ്പിക്കണം. ഇതെല്ലാം ഒരു കസ്റ്റമറിന് ആവശ്യമുള്ള സംഗതികളാണ്.